ബ്ലാക്ക് ലെവല് വളരെ മികച്ചതാവുന്ന സമയത്ത് നമുക്ക് അത്രയും മികച്ച പിക്ചർ ക്വാളിറ്റിയാണ്. ഇതൊരു എക്സ്ട്രീം ആംഗിളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് കളേഴ്സ് വാഷ് ഔട്ട് ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ദൂരത്തുനിന്ന് ആണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ ഫുൾ HD 4K തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഹലോ ഫ്രണ്ട്സ്, വിവിൻ്റെ 65LX ആക്ഷൻ സിനിമ TV വാങ്ങി. ആദ്യമേ പറയട്ടെ, ഇത് തികച്ചും ഒരു കസ്റ്റമർ റിവ്യൂ ആണ്. ഒരു മാസത്തോളം ഉപയോഗിച്ച് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഗുണങ്ങളും അതേപോലെ തന്നെ പരിമിതികളും വ്യക്തമായി നിങ്ങളോട് പറയാൻ സാധിക്കും. ഈ വീഡിയോയിൽ നമ്മൾ TVയുടെ ഫീച്ചേഴ്സ്, അതേപോലെ തന്നെ പാനൽ, വ്യൂയിങ് ആംഗിൾ, ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, കളേഴ്സ് തുടങ്ങി ഒരു റിയൽ പെർഫോമൻസ് റിവ്യൂവും അതേപോലെ തന്നെ ഹൈസെൻസിൻ്റെ TV തന്നെയാണോ VU TV തുടങ്ങിയ കാര്യങ്ങളുമാണ് പരിശോധിക്കുന്നത്. ഈ TV 2021 മോഡലാണ്. 70,000 രൂപ വിലയിലാണ് ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ അത് 60,000 താഴെ നമുക്ക് VU സ്റ്റോർ അതുപോലെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്നൊക്കെ വാങ്ങുന്നത്. 500 നിറ്റ്സ് ബ്രൈറ്റ്നസ്സും 100 വാട്ട് സൗണ്ട് ബാറുമാണ് ഇതിൻ്റെ ഹൈലൈറ്റിംഗ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. 60,000 താഴെയുള്ള തിരക്കടില്ലാത്ത ഒരു ഓപ്ഷനാണ് ഇത്. ഈ പ്രൊഡക്റ്റ് ഞാൻ VU സ്റ്റോറിൽ നിന്ന് നേരിട്ടാണ് വരുത്തിയത്. ബ്ലൂ ഡാർട്ട് വഴിയാണ് ഡെലിവറി മുംബൈ സ്റ്റോറിൽ നിന്ന് നേരിട്ട് നടന്നത്. അടുത്ത ദിവസം തന്നെ ഇൻസ്റ്റാളേഷൻ നടക്കുകയും ചെയ്തു. TVയുടെ ചില ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. ബ്ലൂടൂത്ത് 5.0, ഡ്യുവൽ വൈഫൈ, 16GB മെമ്മറി, 2GB റാം, ഡോൾബി വിഷൻ, HDR10, HLG, ആക്റ്റീവ് കോൺട്രാസ്റ്റ്, മോഷൻ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ട് MEMC ടെക്നോളജി ഇവയൊക്കെയാണ് കമ്പനി ഇതിൽ പ്രോമിസ് ചെയ്യുന്നത്. 4K പാനലാണ്, അൾട്രാ HD റെസൊല്യൂഷൻ, 60 Hz റിഫ്രഷ് റേറ്റ്. 3 വർഷത്തെ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. 100 വാട്ടിൻ്റെ സൗണ്ട് ബാറാണ് മറ്റൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. ഒരു സിൽവർ ഗ്രേ ഫിനിഷിലാണ് സൗണ്ട് ബാർ കൊടുത്തിരിക്കുന്നത്. പക്ഷേ സ്പീക്കേഴ്സ് അതിൻ്റെ താഴെയാണ്. നമുക്ക് 6 JBLൻ്റെ സ്പീക്കേഴ്സ് താഴെ ഭാഗത്ത് ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. DTS വിർച്വൽ സറൗണ്ട് സൗണ്ടാണ്. 4 മാസ്റ്റർ അതുപോലെ 2 ട്വീറ്റർ സ്പീക്കേഴ്സാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ സ്പോർട്സ് സൗണ്ട് മോഡ് പ്രത്യേകം നൽകിയിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ബസല്ലസ് ഡിസൈനാണ് TVക്കുള്ളത്. 4K പാനലാണ്. വൈഫൈ നെറ്റ്വർക്കും മറ്റ് ബേസിക് ഡീറ്റെയിൽസ് കൊടുത്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. 4K പാനലാണ്. ബാക്ക് ലൈറ്റ് യൂണിഫോമിറ്റി നമ്മൾ നോക്കുമ്പോൾ വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല. വലിയ ക്ലൗഡ് ഇഫക്റ്റ് ഒന്നും കാണാനില്ല. പിന്നെ നമ്മളിതൊരു ബഡ്ജറ്റ് ബ്രാൻഡിൽ വരുന്ന TV ആണെന്ന് കൂടി ആലോചിക്കണം. അതുപോലെ യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ തുടങ്ങിയ ഇൻബിൽറ്റ് ആപ്ലിക്കേഷൻസ് നമുക്കുണ്ട്. അതുകൂടാതെ നമുക്ക് ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാം, ഗൂഗിൾ സെർച്ച് ചെയ്യാം. 500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് കമ്പനിയുടെ ഹൈലൈറ്റിംഗ് ഫീച്ചർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 100 വാട്ട്സിൻ്റെ സൗണ്ട് ബാറും. പിക്സേലിയം ഗ്ലാസ് ടെക്നോളജി ഉപയോഗിച്ചതുകൊണ്ട് ബ്രൈറ്റ്നസ് വളരെയധികം എൻഹാൻസ് ചെയ്യപ്പെടുന്നു എന്നാണ് കമ്പനിയുടെ അവകാശം. തൽക്കാലം TV വെക്കുന്നതിന് ഒരു പാർക്ക് ബെഞ്ച് പോലുള്ള ഒരു സംവിധാനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്തേക്കും അത് മാറ്റി വെക്കാൻ സാധിക്കും. TVയുടെ വെയിറ്റ് ഈ ബെഞ്ച് താങ്ങുകയും അതേസമയം തന്നെ വാൾ മൗണ്ടിങ് ബ്രാക്കറ്റ് പുറകിൽ കൊടുത്തുകൊണ്ട് ഈ വലിയ പാനലിന് ഒരു സപ്പോർട്ട് കിട്ടുകയും ചെയ്യുക എന്നുള്ള രീതിയിലാണിത് നമ്മൾ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ബാക്ക് സൈഡിലെ കണക്ഷൻസ് നോക്കാം. ആൻറ്റിന കേബിൾ, അതുപോലെ 3 HDMI പോർട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലുള്ളത് ARC പോർട്ടാണ്. ARC പോർട്ട് എന്ന് പറഞ്ഞാൽ ഓഡിയോ റിട്ടേൺ ചാനലാണ്. നമ്മൾ ഹൈ ക്വാളിറ്റി ഓഡിയോ പുറത്തേക്ക് എടുത്ത് നമുക്ക് ഹോം തിയേറ്ററിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മറ്റൊരു ഡിജിറ്റൽ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് ഓപ്ഷനുണ്ട്. 2 USB കണക്ഷനുണ്ട്. കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ AV ഇൻ ഓപ്ഷനുണ്ട്. അതുപോലെ ഹെഡ്ഫോൺ ജാക്ക്, അതുപോലെ ഇന്റർനെറ്റ് ലാൻ കേബിൾ കൊടുക്കുന്നതിനുള്ള പോർട്ട് കൂടി കാണാൻ സാധിക്കും. ഇനി TVയിലെ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. മുകൾ ഭാഗത്തായിട്ട് വോയിസ് സെർച്ചിന്റെ ഓപ്ഷൻ ഇടത് ഭാഗത്ത് കാണാം. നമ്മൾ വോയിസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്പുകൾ നമുക്ക് പിന്നെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. ഉദാഹരണത്തിന് ഓപ്പൺ ആമസോൺ പ്രൈം. അതുപോലെ തന്നെ യൂട്യൂബ്, മറ്റ് ആപ്പുകളൊക്കെ നമുക്ക് വോയിസ് സെർച്ചിലൂടെ ഓപ്പൺ ചെയ്ത് എടുക്കാവുന്നതാണ്. ഹോം ബട്ടണാണ്. അതുപോലെ ആപ്സ് നമുക്ക് ചെക്ക് ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്. റൈറ്റ് സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇൻപുട്സ് എന്ന ഒരു മെനു നമുക്ക് കാണാൻ സാധിക്കും. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ
നമുക്ക് HDMI കേബിളിൽ നമ്മൾ കൊടുത്തിട്ടുള്ള കണ്ടൻസ് ഇവിടെ ആക്റ്റീവായിട്ട് കാണുന്നതായിരിക്കും. ഇപ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ HDMI കണക്ഷനിലൂടെ നമ്മൾ കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ വിസിബിൾ ആയിട്ട് കാണുന്നതാണ്. കണക്റ്റഡ് വൈഫൈ നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അടുത്ത സെറ്റിംഗ്സ് ആണ്. സെറ്റിംഗ്സ് നമുക്ക് പിക്ചർ സെറ്റിംഗ്സ്, സൗണ്ട് സെറ്റിംഗ്സ്, അതുപോലെ നെറ്റ്വർക്ക്, അക്കൗണ്ട്സ്, ആപ്സ്, പ്രിഫറൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പിക്ചർ സെറ്റിംഗ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ് ഒക്കെ നമുക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. കളർ, ടിന്റ്, ഷാർപ്നെസ്, അതുപോലെ തന്നെ ഏറ്റവും ആദ്യം പിക്ചർ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാം. ഡൈനാമിക്കലാണ് ഇപ്പോൾ കിടക്കുന്നത്. സ്റ്റാൻഡേർഡ്, നാച്ചുറൽ, ക്രിക്കറ്റ് മോഡ് എന്നൊരു ഓപ്ഷൻ ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ സിനിമ മോഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അതിൽ വരുന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് നോയിസ് റിഡക്ഷൻ, ഡിജിറ്റൽ നോയിസ് റിഡക്ഷൻ, ആക്റ്റീവ് കോൺട്രാസ്റ്റ്, ഇങ്ങനെ കുറെ ഓപ്ഷൻസ് അതിനകത്ത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സൗണ്ട് നോക്കുകയാണെങ്കിൽ സൗണ്ട് മോഡ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. തിയേറ്റർ, സ്റ്റാൻഡേർഡ്, സ്പോർട്സ്, അങ്ങനെ പല സൗണ്ട് മോഡുണ്ട്. ഇപ്പോൾ സിനിമയാണ് പ്രധാനമായിട്ട് കാണുന്നതുകൊണ്ട് തിയേറ്റർ മോഡിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ സൗണ്ട് സിസ്റ്റം ട്രൂ ബാസ് HDX, ട്രൂ സറൗണ്ട്, ട്രൂ വോളിയം HD, ഇങ്ങനെ സൗണ്ടിന്റെ വിവിധ ഓപ്ഷൻസ് നമുക്കുണ്ട്. അതെല്ലാം ഡിഫാൾട്ടായിട്ട് കുറേ ഓണായിട്ട് കിടക്കുന്നതാണ്. അതുപോലെ തന്നെ പിക്ചറിൽ നമ്മൾ ബാക്ക് ലൈറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബാക്ക് ലൈറ്റ് 100% ആയിട്ടാണ് കിടക്കുന്നത്. നമുക്കത് അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ബാക്ക് ലൈറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറയ്ക്കാൻ സാധിക്കും, അതുപോലെ തന്നെ കൂട്ടാനൊക്കെ സാധിക്കുന്നതാണ്. അതുപോലെ പിക്ചറിന്റെ താഴെ നമുക്ക് പിന്നെ അഡ്വാൻസ്ഡ് സെറ്റിംഗ്, കാലിബ്രേഷൻ സെറ്റിംഗ്. ഇതിൽ അഡ്വാൻസ്ഡ് സെറ്റിംഗ് നമ്മൾ എടുക്കുകയാണെങ്കിൽ കളർ, ടെമ്പറേച്ചർ, മോഷൻ എൻഹാൻസ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. മോഷൻ ബ്ലർ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മോഷൻ എൻഹാൻസ്മെന്റ് എന്ന ഓപ്ഷൻ. നമുക്ക് അതിൽ പല ഓപ്ഷനുണ്ട്. ഫിലിം, അതുപോലെ തന്നെ സ്മൂത്ത്, മോഷൻ എൻഹാൻസ്മെന്റ്, സ്മൂത്ത് നമുക്ക് കൊടുക്കാം. 500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ് ആണ് ഈ ടിവിക്ക് കമ്പനി അവകാശപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഡീറ്റെയിൽസ് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. യൂട്യൂബിലെ 4K സാമ്പിൾ വീഡിയോസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് വരെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിക്ചർ ക്വാളിറ്റി നിർണ്ണയിക്കുന്നതിൽ ബ്രൈറ്റ്നസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. പിക്സേലിയം ഗ്ലാസ് ടെക്നോളജി ഉപയോഗിച്ച് ബ്രൈറ്റ്നസ് എൻഹാൻസ് ചെയ്യുന്നതാണ് VU അവകാശപ്പെടുന്നത്. കൂടാതെ ഈ ടിവിക്ക് ഡോൾബി വിഷൻ, HDR10, HLG തുടങ്ങിയ ഫീച്ചേഴ്സ് ഉണ്ട്. ആക്റ്റീവ് കോൺട്രാസ്റ്റ്, ഡൈനാമിക് കളേഴ്സ്, MEMC തുടങ്ങിയിട്ട് ഒരു വർഷം പഴയ TV ആയതുകൊണ്ട് കാറ്റലോഗിലെ ഇത്തരം ഫീച്ചേഴ്സിന് ഞാൻ കൂടുതൽ സമയം കളയുന്നില്ല. നമുക്ക് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു റിയൽ ടെസ്റ്റ്, റിയൽ പെർഫോമൻസ് എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ ഈ അടുത്ത ഭാഗത്തായിട്ട് നോക്കാൻ പോകുന്നത്. ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കിട്ടാവുന്ന മികച്ച ഒരു 4K പാനൽ തന്നെയാണെന്ന് പറയാം. വളരെ പഞ്ചിയായ കളേഴ്സും ഡീപ്പ് കോൺട്രാസ്റ്റും നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ മികച്ച ബ്ലാക്ക് ലെവല് വളരെ മികച്ചതാവുന്ന സമയത്ത് നമുക്ക് അത്രയും മികച്ച പിക്ചർ ക്വാളിറ്റിയാണ് നമുക്ക് ഡിസ്പ്ലേയിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നത്. അതുപോലെ കളേഴ്സ് ഏറ്റവും നാച്ചുറലായിട്ടുള്ള കളേഴ്സാണ്. ഓവർ സാച്ചുറേറ്റഡ് അല്ല കളറുകൾ എന്ന് പറയുന്നത്. നമ്മൾ QLED പോലുള്ള ടെക്നോളജിയുമായി ഇതിനെ കമ്പയർ ചെയ്യേണ്ടതില്ല. LED ബാക്ക് ലൈറ്റ് ടെക്നോളജിയാണ്. ഇത്രയും മികച്ച കോൺട്രാസ്റ്റിൽ നമുക്ക് കിട്ടുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതോടൊപ്പം തന്നെ ഈ പ്രൊഡക്റ്റിന് ന്യൂനത ഇല്ല എന്നല്ല, ഒരുപാട് പോസിറ്റീവ്സ് ആണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൻ്റെ ന്യൂനതകൾ നമ്മൾ അവസാന ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ടിവിയുടെ വ്യൂയിങ് ആംഗിൾ എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ വളരെ നേരെ മുൻഭാഗത്ത് നിന്നിട്ടാണ് വ്യൂ ചെയ്യുന്നത്. ഒരു 6-7 അടി ദൂരത്ത് നിന്നാണ് കാണുന്നത്. നമ്മൾ സൈഡിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 45 ഡിഗ്രി ആംഗിളിലാണ് നമ്മൾ നിൽക്കുന്നത്. കാര്യമായിട്ടുള്ള കളർ വേരിയേഷൻ ഒന്നും തന്നെ നമുക്ക് കാണാനില്ല. പക്ഷെ കുറച്ചുകൂടി നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെയായിട്ട് കളർ ഫെയ്ഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ ടിവിയുടെ മാത്രം പ്രശ്നമല്ല, VA പാനലുകളുടെ പരിധിയിൽ വരുന്ന ഒരു വിഷയമാണത്. അതുകൂടി എക്സ്ട്രീം ആംഗിളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് കളേഴ്സ് വാഷ് ഔട്ട് ചെയ്യുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. എന്നാലും പിന്നെ അത് വലിയൊരു കുഴപ്പമുണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ പാനലിന്റെ ഒരു പരിമിതി എന്ന നിലയ്ക്ക് നമ്മളതിനെ അങ്ങനെ തന്നെ കണ്ടാൽ മതിയാകും.
അതുപോലെ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ആംഗിളിലേക്ക് വരുന്ന സമയത്ത് കളറിൽ നല്ല വേരിയേഷൻ നമുക്ക് വരുന്നുണ്ട്. നേരിയ ഒരു വേരിയേഷനെ നമ്മൾ കാണുള്ളൂ. അത് നമുക്ക് പറയത്തക്ക ഒരു ദോഷമായിട്ട് പറയേണ്ടതില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യൂയിങ് ആംഗിളാണ്. ഒരു എക്സ്ട്രീം വ്യൂയിങ് ആംഗിൾ ഉള്ള ആവശ്യമുള്ള ഫാമിലിയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ VA പാനൽ നന്നാവില്ല. IPS പാനലായിരിക്കും ഏറ്റവും നന്നാവുക. അപ്പോൾ ഇതിൻ്റെ ഒരു ദോഷമായിട്ട് നമുക്ക് പറയാവുന്നത് വ്യൂയിങ് ആംഗിളിൻ്റെ ഒരു വിഷയമാണ്. ഒരു 8 അടി മുതൽ 12 അടി വരെ ഒക്കെയാണ് ഇതിൻ്റെ വ്യൂയിങ് ഡിസ്റ്റൻസ് പറയുന്നത്. ഒരു 10 അടി ദൂരത്തു നിന്നാണ് നമ്മൾ ഈ ഒരു പിക്ചർ കാണുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് വളരെ അകലെ നിന്ന് കാണുന്നതുകൊണ്ട് വലിയ പ്രയോജനമില്ല. കാരണം 4K ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ അതിന്റെ ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒരു 10-10.5 അടി ദൂരത്തു നിന്ന് ഇത് കാണുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല ഫിലിമുകളൊക്കെ കാണുകയാണെങ്കിൽ മുകളിലും താഴെയായിട്ട് നമുക്ക് ഹൊറിസോണ്ടൽ ബാറുകളുണ്ടാവും. അപ്പോൾ ഹൊറിസോണ്ടൽ ബാറുകൾ ഉണ്ടാകുന്ന സമയത്ത് ഇത്രയും സ്ക്രീൻ ഏരിയ നമ്മളെ വ്യൂയിങ്ങിന്റെ പരിധിയിൽ വരികയും ചെയ്യില്ല. അപ്പോൾ ഇത് നമ്മളെ പേഴ്സണലായിട്ടുള്ള ഒരു ഇഷ്ടമാണ് ശരിക്കും വ്യൂയിങ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. ചിലർക്ക് 8-8.5 അടി ദൂരത്തുനിന്ന് 1-2 മണിക്കൂർ ഫിലിം കാണുകയാണെങ്കിൽ അത് വലിയ ആയാസകരമായിട്ടൊന്നും തോന്നില്ല. അതുപോലെ തന്നെ ചില ആളുകളെ സംബന്ധിച്ച് 10-10.5 അടി ദൂരം എന്തായാലും ദൂരത്തുനിന്ന് ആണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ ഫുൾ HD 4K തമ്മിലുള്ള വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ 4Kന്റെ ക്വാളിറ്റി ഡീറ്റെയിൽസ് വളരെ വ്യക്തമായി കാണുന്നുണ്ടെങ്കിൽ അല്പം അടുത്തുനിന്ന് തന്നെ, അതായത് ഒരു 10-10.5 അടി അകത്തുനിന്ന് നമ്മൾ കാണുന്നതാണ് ഏറ്റവും നന്നാവുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മൊബൈൽ ക്യാമറയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെതായ ഒരു ബ്രൈറ്റ്നസിന്റെ ക്യാമറയിലെ റിഫ്ലക്ഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ വളരെ മികച്ച ദൃശ്യഭംഗി ഉള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂട്യൂബിലെ 4K സാമ്പിൾ വീഡിയോസാണ്. ഈ 4K വീഡിയോ നമ്മളൊരു 4 അടി ദൂരത്തു നിന്നാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു 5, 6, 7 അടി ദൂരത്തുനിന്ന് വരെ നമുക്കത് വ്യക്തമായി കാണാം. 10 അടി ദൂരത്ത് വരെ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആക്ച്വലി 65 ഇഞ്ചിന്റെ വ്യൂയിങ് ഡിസ്റ്റൻസ് എത്രയാണെന്ന് പലർക്കും സംശയം ഉണ്ടാവും. കടകളിലൊക്കെ ചെല്ലുമ്പോൾ അവർ പറയും കുറേ ദൂരമാണെന്നൊക്കെ പറയും. പക്ഷേ ഇത് ശരിക്കും നമ്മുടെ വ്യക്തിപരമായ ഒരു ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഡീറ്റെയിൽസോട് കൂടിയിട്ട് നമുക്കൊരു പ്രൈം വീഡിയോയിലൊരു 4K സിനിമ കാണാനാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 10-11 അടീൻ്റെ ഉള്ളിൽ നിന്ന് വ്യക്തമായിട്ട് നമുക്കത് ഭംഗിയോടെ ആസ്വദിക്കാൻ സാധിക്കും. ഇത് ഡിപ്പെൻസ് ഓരോ ആളുകളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ പറയുകയും ചെയ്തല്ലോ. ആകെയുള്ള കാര്യത്തേ ഉള്ളൂ, വളരെ ദൂരെ പോയി കഴിഞ്ഞാൽ പിന്നെ 4K ടിവിയും ഫുൾ HD ടിവിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അടുത്തതായി നമ്മൾ കേബിൾ കണക്ഷൻ കൊടുത്ത് HD ചാനലുകളുടെ ക്ലാരിറ്റിയാണ് പരിശോധിക്കുന്നത്. 2 ചാനലുകൾ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. സ്റ്റാർ മൂവീസും അതുപോലെ തന്നെ മറ്റൊരു പ്രാദേശിക ചാനലുമാണ്. HD വീഡിയോസ് അപ്സ്കെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഫീച്ചർ. നമ്മൾ ലെറ്ററുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, സബ് ടൈറ്റിൽ അതുപോലെ തന്നെ ചാനൽ നെയിമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തിരക്കില്ലാത്ത ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളൊരു ബിഗ് സ്ക്രീനാണ് എന്നുള്ള ഒരു പരിമിതി എപ്പോഴും ഉണ്ടായിരിക്കും. എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുന്നത്. SD ചാനലുകളെ സംബന്ധിച്ച് നമുക്ക് ഇത്രയും വലിയൊരു സ്ക്രീനിൽ അത്ര ആസ്വാദ്യകരമായി തോന്നില്ല. ക്ലാരിറ്റിയുടെ ഒരു പ്രശ്നമുണ്ട്. പല ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും വ്യക്തമല്ല. അത് പക്ഷേ നമ്മൾ ഇത്രയും വലിയ സ്ക്രീൻ ആയതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് മാത്രം പിന്നെ കണക്കിലെടുത്താൽ മതി. പിന്നെ 4K പാനലുമാണല്ലോ. എന്നാൽ വളരെ ദൂരത്തുനിന്ന് നമ്മൾ കാണുകയാണെങ്കിൽ SD ചാനൽ നമുക്ക് കുഴപ്പമില്ലാതെ ആസ്വദിക്കാൻ പറ്റും. മിനിമം നമുക്ക് HD ക്വാളിറ്റി വീഡിയോസ് എങ്കിലും ഈ TV-യിൽ ഇൻപുട്ടായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്കൊരു സുഖകരമായ ഒരു കാഴ്ച ലഭിക്കുകയുള്ളൂ. ആമസോൺ പ്രൈമിലെ 4K UHD ക്വാളിറ്റി മൂവിയാണ് നമ്മൾ കാണുന്നത്. വളരെ മികച്ച ക്വാളിറ്റിയാണ് ഇതിലുള്ളത്. മൊബൈൽ ക്യാമറയുടെ പരിമിതിക്ക് ഞാൻ വീണ്ടും ക്ഷമ ചോദിക്കുന്നു. നമുക്ക് അതിൻ്റെ യഥാർത്ഥത്തിലൊരു ക്വാളിറ്റി നിങ്ങൾക്ക് പകർത്തി തരാൻ കഴിയുന്നില്ല. മികച്ച സൗണ്ട് ക്ലാരിറ്റിയോടുകൂടി നമുക്കിത് ഈ സിനിമ ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ TV-യിൽ MEMC ടെക്നോളജി ഉള്ളതായിട്ട് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. MEMC ടെക്നോളജി ഉള്ളതുകൊണ്ട് സ്മൂത്ത് ആക്ഷൻ നമുക്ക് ദർശിക്കാൻ സാധിക്കും. മോഷൻ ബ്ലർ പരമാവധി കുറയ്ക്കുന്നു എന്നുള്ളതാണ് കമ്പനിയുടെ അവകാശവാദം. സ്മൂത്ത് ഓപ്ഷനിലാണ് നമ്മൾ മോഷൻ എൻഹാൻസ്മെന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയൊരു മോഷൻ ബ്ലർ നമുക്ക് കാണാനില്ല. പിന്നെ നമ്മൾ ആലോചിക്കേണ്ടത് എത്രയായാലും ഇതൊരു 60 Hz റിഫ്രഷ് റേറ്റ് ഉള്ള ടെലിവിഷൻ ആണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പരിമിതി എന്തായാലും TV-ക്ക് ഉണ്ടാകും.
ആമസോൺ പ്രൈമിലെ 4K കണ്ടന്റ് ആണ് കാണുന്നത്. 4K കണ്ടന്റ് 4K പാനലിൽ കാണുക എന്ന ഉദ്ദേശമാണെങ്കിൽ വളരെ മികച്ച ഒരു ഓപ്ഷനാണ് ഈ ടി വി എന്ന് പറയുന്നത്. അത് ടി വിയുടെ ഓഡിയോ ക്വാളിറ്റിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മികച്ച ഓഡിയോ ക്വാളിറ്റിയാണ് ടി വിക്കുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ 6 JBLന്റെ സ്പീക്കറുകളുണ്ട്, DTS സൗണ്ടുണ്ട്. സൗണ്ട് ക്ലാരിറ്റി അറിയുന്നതിന് ഏറ്റവും നല്ലത് നമ്മൾ ഡോൾബി അറ്റ്മോസിൻ്റെ സാമ്പിൾ വീഡിയോസ് പ്ലേ ചെയ്യുന്നതാണ്. അത് മാക്സിമം ഇഫക്റ്റ് നമുക്കതിൽ നിന്ന് കിട്ടുന്നതാണ്. വിയുവിൻ്റെയും ഹൈസെൻസിൻ്റെയും ടി വി ഒരേ കമ്പനി തന്നെയാണ്, ഒരേ മോഡൽ തന്നെയാണ് എന്നൊരു വാദഗതി നിലവിലുണ്ട്. സെറ്റിങ്സ് നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് യുവർ ഡിവൈസ് നെയിം എന്നുള്ളിടത്ത് ഹൈ സ്മാർട്ട് TV AF4 എന്ന് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, പല സന്ദർഭങ്ങളിലും നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഹൈ സ്മാർട്ട് TV AF4 എന്ന് എഴുതി കാണിക്കാം. പ്രത്യേകിച്ച് ഇൻസ്റ്റലേഷൻ്റെയൊക്കെ സമയത്ത് അങ്ങനെ കാണാൻ സാധിക്കും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വിയുവിൻ്റെ ആക്ഷൻ ടി വി പോലെ തന്നെയാണ് ഹൈസെൻസിൻ്റെ ടൊർണാഡോ എന്ന ടി വി നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ 100 വാട്ടാകുമ്പോൾ അവിടെ 102 വാട്ട് എന്ന വ്യത്യാസം മാത്രം. പിന്നെ വിയുവിൻ്റെ ഒരു പിക്സലിയൻ ഗ്ലാസ് ടെക്നോളജി അവർ സെപ്പറേറ്റായിട്ട് പറയുന്നുണ്ട്. ബേസിക്കലി ഈ ടി വികൾ തമ്മിൽ യാതൊരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കില്ല. സൗണ്ട് ബാറിന് ഒന്ന് ഗ്രേ ആണെങ്കിൽ ഒന്ന് ബ്ലാക്ക് ആണ് എന്നുള്ളത് മാത്രമാണ്. അതുപോലെ തന്നെ ഈ 65LXന് മുമ്പുള്ള 65PM എന്ന മോഡൽ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ഹൈസെൻസിലും ഒരു ടി വി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രണ്ടും ഒന്നാണെന്ന് പൊതുവേ ഒരു അഭിപ്രായം വെബ് ലോകത്തുണ്ട്. ഇനി വിയുവിന് സ്വന്തമായിട്ട് പാനലുകൾ നിർമ്മിക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി ടി വിയുടെ കോൺസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ബഡ്ജറ്റ് സീരീസിൽപ്പെട്ട ഒരു ടി വി എന്ന നിലയ്ക്ക് ഇതിന് പറയത്തക്ക കോൺസ് ഒന്നുമില്ല. എന്നാലും ഇതിൽ നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എക്സ്ട്രീം കോർണറുകളിൽ നമുക്ക് ഒരു ചെറിയ ഡാർക്ക് ഷെയ്ഡ് കാണാൻ സാധിക്കും. അത് സാധാരണ VI പാനലുകളിൽ ചിലതിലൊക്കെ കാണുന്ന വിഗ്നറ്റ് ഇഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇഫക്റ്റ് ഉണ്ട്. അത് എക്സ്ട്രീം കോർണറുകളിൽ ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. ഇത് ടെക്നിക്കൽ അഡ്വൈസ് കിട്ടിയ പ്രകാരം LED ബാക്ക് ലൈറ്റിൻ്റെ ചെറിയ ഒരു ന്യൂനതയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ നേരിയ ഒരു ഡാർക്ക് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. നമ്മളെ വ്യൂവിങ്ങിനെ അങ്ങനെ ബാധിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നമുക്ക് സാധാരണഗതിയിൽ പെർഫെക്റ്റ് ബ്രാൻഡ് മോഡലുകൾ ഇത് കാണാറില്ല. അതുകൊണ്ട് ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്ക് ലൈറ്റ് യൂണിഫോം ബാക്ക് ലൈറ്റ് കൊടുത്താൽ മാത്രമേ കാണുള്ളൂ. കളറുകൾ വരുന്ന സമയത്ത് ഇത് അറിയില്ല. മറ്റൊരു പ്രയാസം എന്ന് പറഞ്ഞത് വ്യൂയിങ് ആംഗിളിനെ നമ്മൾ നേരത്തെ കണ്ടതാണ്. എക്സ്ട്രീം വ്യൂയിങ് ആംഗിൾ ഉള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് അനുയോജ്യമായിരിക്കില്ല. കാരണം കളേഴ്സ് വാഷ് ഔട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ടി വിയുടെ ഒരു ന്യൂനതയായിട്ട് പറയേണ്ടതില്ല. VI പാനലിൻ്റെ ഒരു ദോഷമാണത്. ഇത്തരം സാഹചര്യങ്ങളാണെങ്കിൽ നിങ്ങൾ IPS പാനൽ ഉപയോഗിക്കുന്നതായിരിക്കും പിന്നെ കുറച്ചുകൂടി അനുയോജ്യം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ ബഡ്ജറ്റ് സീരീസ് എന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് 60,000 താഴെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമ കാണുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആ സമയത്ത് സൗണ്ട് ബാർ കൂടി ഉള്ളത് കൊണ്ട് നല്ല ഒരു ഇഫക്റ്റ്, നമുക്കൊരു മിനി ഹോം തിയേറ്റർ തന്നെ ഫീലിംഗ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിനായിട്ട് വേറെ സൗണ്ട് ബാറോ സറൗണ്ട് സൗണ്ടോ വയറിങ്ങോ അങ്ങനെയുള്ള നൂലാമാലകളുടെ ഒന്നും പ്രശ്നമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് മൂവീസ് ഹൈ ക്വാളിറ്റിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ടി വിയായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഒരു കുറച്ചുകൂടി കാലം കഴിഞ്ഞിട്ട് ഇതിൻ്റെ പെർഫോമൻസിൽ മറ്റെന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ പുതിയ വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.